നല്ല വിളവ് ലഭിക്കുന്നതും നമുക്ക് ഈ മാലാക്ക കുഞ്ഞുങ്ങളെ കിട്ടിയത്. ശരിയാണ്, ദൈവഭക്തി കൊച്ചു കുര്യാക്കോയാണ് മുൻപ്. അവനെ വെച്ചൂർ പള്ളിയിലെ മാതാവിന് അടിമ വെച്ചത് കൊണ്ടായിരിക്കുമല്ലേ? ശരിയാണ്, ചേന്നങ്കരി പള്ളിയിൽ മാമോദിസ നൽകിയപ്പോ അച്ഛനും അനുഗ്രഹിച്ചു ഇവനും എടുക്കനാണ് വന്ന്. പ്രാർത്ഥനകളും ഈശോയുടെ സുകൃത ജപവും മാതാവിന്റെ പ്രാർത്ഥനകളും ഇപ്പോൾ തന്നെ അവന് മനപ്പാഠമാണ്. നീ തന്നെയല്ലേ അവന് ഇതെല്ലാം പകർന്നു നൽകിയത്? അവന്റെ ഉത്സാഹം കാണുമ്പോൾ എങ്ങനെ പഠിപ്പിക്കാതിരിക്കും? അവന്റെ ഉള്ളിൽ നിറയെ ദൈവസ്നേഹവും ദൈവഭക്തിയും. കുട്ടികളുടെ അപ്പൻ എന്താണ് പറ്റിയത്? എന്തോ ആലോചന ഉള്ളിൽ കയറി കൂടിയിട്ടുണ്ടല്ലോ. ഒന്നുമില്ല മറിയം, ഓരോരോ ചിന്തകൾ. എന്താ ഇത്ര ചിന്തിക്കേ? എന്നോട് പറയൂ. നീ മറന്നു, മൽപ്പാനച്ഛനും നിന്റെ അങ്ങനച്ഛനും കൂടി ഇന്നത്തും കുര്യാക്കോയെ സെമിനാരിയിൽ ചേർക്കാൻ കൊണ്ടുപോകാൻ തീരുമാനം പറയണ്ടേ? സെമിനാരിയിലോ? അയ്യോ, അവനെ നമ്മളെ പിരിഞ്ഞു ജീവിക്കണ്ടേ? മകനെ, നിനക്ക് സെമിനാരിയിൽ പോകാൻ താല്പര്യമുണ്ടോ? അതെ അപ്പ, എനിക്ക് താല്പര്യമുണ്ട്. ദൈവത്തെ കൂടുതൽ അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. ആവശ്യത്തിന് നിനക്ക് അറിയാലോ മകനെ. വൈദികനായാൽ എനിക്ക് കൂടുതൽ ദൈവത്തെ അറിയാൻ കഴിയും. രണ്ടുപേരും സമ്മതിച്ചാൽ മാത്രമേ ഞാൻ ചേരുകയുള്ളൂ. കാരണം മാതാപിതാക്കളെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതാണ് ആദ്യ ദൈവഭക്തി. അപ്പ, അമ്മേ, ദാ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. കുര്യാക്കോ, പെങ്ങൾ പെണ്ണേ, എന്തായി? നിങ്ങൾ എന്ത് തീരുമാനിച്ചു? അവന്റെ സഹായ മനസ്കതയും സഹജീവി കാരുണ്യവും ഒരു വൈദികനാകാനുള്ള കഴിവും അവനിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സെമിനാരിയിൽ ചേരാൻ അവന് താല്പര്യമുണ്ട്. ഇനി നിങ്ങൾ കുടുംബക്കാർ ആലോചിച്ച് തീരുമാനിക്കൂ. ഉചിതമായ ഒരു തീരുമാനമെടുക്കൂ. വൈദികനാക്കുക എന്ന് പറഞ്ഞാൽ അച്ഛോ, ഞങ്ങളെ പിരിഞ്ഞവൻ നിൽക്കേണ്ടി വരില്ലേ? അകലെയൊന്നും അല്ലല്ലോ കുര്യാക്കോ, പള്ളിപ്പുറത്തല്ലേ. എന്തായാലും നിങ്ങൾ ആലോചിക്കൂ. എങ്കിൽ അങ്ങനെ തന്നെയാവട്ടെ അച്ഛൻ, എല്ലാം കർത്താവിന്റെ ഹിതം. മറിയം, ഇതൊരു നല്ല തീരുമാനമാണ്. സത്യസഭ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യദശകത്തിൽ സമൂഹത്തിലെ ഉപേക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടി ആശ്വാസത്തിന്റെ തെളിനീരുമായി വിശുദ്ധ ചാവറയച്ചൻ മുന്നോട്ട് വന്നു. അന്നുവരെ ആരും സ്വപ്നം കാണാത്ത അനുകമ്പയുടെയും ആർദ്രതയുടെയും ഒരു ധീരകൃത്യമായിരുന്നു അത്. വഴിയോരങ്ങളിൽ അനാഥരായി മരണത്തിന്റെ കാലച്ചൊക്കെട്ട് കഴിഞ്ഞിരുന്ന അനേകർ ചാവറയച്ചന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. വസൂരി എന്ന പൈശാചികന്റെ ആക്രമണത്തിൽ തളർന്നു പോകുന്നു.